JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം LD ടൈപ്പിസ്റ്റ്, ക്ലർക്ക് ടൈപ്പിസ്റ്റ്, ടൈപ്പിസ്റ്റ് ഗ്രേഡ് 2, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, സ്റ്റെനോഗ്രാഫർ, ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, കമ്പ്യൂട്ടർ അസിസ്റ്റന്റ്, ഓഫീസ് അസിസ്റ്റന്റ് തുടങ്ങിയ തസ്തികകളിലേക്കെല്ലാം നടക്കുന്ന പരീക്ഷകളുടെ ടോപ്പിക് വൈസ് കണ്ടിന്യൂസ് ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ക്ലാസ് പോലും മിസ്സാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. ഇന്ന് നമുക്ക് പഠിക്കാനുള്ള മെയിൻ എക്സാം സ്പെഷ്യൽ ക്ലാസ്സാണ്, ടൈപ്പ് റൈറ്റർ ആണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് ഈ ടൈപ്പിസ്റ്റ് പരീക്ഷകളുടെ സ്ഥിരമായിട്ട് കാണുന്ന ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഞാനൊരു PSCയുടെ ടൈപ്പിസ്റ്റ് റാങ്ക് ഫയല്, അതായത് ഏറ്റവും പുതിയ സിലബസ് ഉൾപ്പെടെ, അതായത് സിലബസും കൂടി ചേർത്തുകൊണ്ട് ഞാൻ പ്രിന്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഏകദേശം ഒരു 500 പേര് ഓർഡർ തന്നാൽ മാത്രമേ എനിക്ക് ഈ ബുക്കിന്റെ പ്രിന്റിങ് നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ 500 പേരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ, അതായത് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് അത് എനിക്ക് നിങ്ങൾക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഈ ടൈപ്പിസ്റ്റിന്റെ റാങ്ക് ഫയലിൻ്റെ അകത്ത് 10 മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്, മോഡൽ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ് ഞാൻ അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ പുതുതായിട്ട് PSC പ്രസിദ്ധീകരിച്ച സിലബസും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ ഒരു ബുക്കാണ് ഞാൻ അച്ചടിച്ച് ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഏകദേശം ഞാൻ പറയില്ല 500 പേരുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ഈ അച്ചടി പൂർത്തിയാക്കി എനിക്ക് പുസ്തകം പുറത്തിറക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും അതിൻ്റെ ഓർഡർ തന്നാൽ മാത്രമേ എനിക്ക് ആ പുസ്തകം അച്ചടിച്ച് പൂർത്തീകരിച്ച് പുറത്തിറക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അകമഴിഞ്ഞ സഹായവും സഹകരണവും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. There are dash most common ways to emphasize a letter. There are dash most common ways to emphasize a letter. അതായത് ഒരു കത്ത് ഊന്നിപ്പറയുന്നതിന് ഡാഷ് ഏറ്റവും സാധാരണമായ വഴികളുണ്ട്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 5, 5, ഓപ്ഷൻ ബി 3, ഓപ്ഷൻ സി 7, ഓപ്ഷൻ ഡി none of the above. There are dash most common ways to emphasize a letter. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, 3. There are 3 most common ways to emphasize a letter. അടുത്ത ക്വസ്റ്റ്യൻ. Dash helps the carriage to move quickly from one point to a predetermined point. Dash helps the carriage to move quickly from one point to a predetermined point. എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? എന്താണ്? ഡാഷ് ഒരു പോയിന്റിൽ നിന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന പോയിന്റിലേക്ക് വേഗത്തിൽ നീങ്ങാൻ വണ്ടിയെ സഹായിക്കുന്നു, അതായത് കാരിയേജിനെ സഹായിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ സ്പേസ് ബാർ, ഓപ്ഷൻ ബി ക്യാരക്ടർ കീസ്, ഓപ്ഷൻ സി ടാബുലേറ്റർ, ഓപ്ഷൻ ഡി ഓപ്പറേറ്റിംഗ് ലിവർ. ഡാഷ് ഹെൽപ്സ് ദ കാരിയേജ് ടു മൂവ് ക്വിക്ലി ഫ്രം വൺ പോയിന്റ് ടു എ പ്രീ ഡിറ്റർമൈൻഡ് പോയിന്റ്. ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ് ആൻസർ, ടാബുലേറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ. Thumb wheels are also called dash. Thumb wheels are also called dash. അതായത് തമ്പ് വീൽസിനെ ഡാഷ് എന്നും വിളിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പ്ലേറ്റ് ആൻഡ് നോബ്സ്, ഓപ്ഷൻ ബി ഡ്രോ ബാൻഡ്, ഓപ്ഷൻ സി ലെഫ്റ്റ് എഡ്ജ് ഗൈഡ്, ഓപ്ഷൻ ഡി ഡ്രോ കോഡ്. The thumb wheels are also called, ഓപ്ഷൻ എ ആണ് ആൻസർ, പ്ലേറ്റ് ആൻഡ് നോബ്സ്. അടുത്ത ക്വസ്റ്റ്യൻ. When we press the dash uppercase characters are produced. When we press the dash uppercase characters are produced. അതായത് നമ്മൾ ഡാഷ് അമർത്തിയാൽ വലിയ അക്ഷരങ്ങൾ ഉണ്ടാകുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ സിൽക്ക് കാരിയർ, ഓപ്ഷൻ ബി പേപ്പർ ടേബിൾ, ഓപ്ഷൻ സി വേ റോഡ്സ്, ഓപ്ഷൻ ഡി ഷിഫ്റ്റ് കീസ്. When we press the dash uppercase characters are produced. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഷിഫ്റ്റ് കീ. അടുത്ത ക്വസ്റ്റ്യൻ.
carriage rack rests on the top of dash. Carriage rack rests on the top of dash. അതായത് carriage rack ഡാഷിന്റെ മുകളിൽ നിൽക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പിനിയൻ വീല്, ഓപ്ഷൻ ബി ജാം ട്രിപ്പ്, ഓപ്ഷൻ സി ടൈപ്പ് ബാസ്ക്കറ്റ്, ഓപ്ഷൻ ഡി ഫീഡിംഗ് ട്രേ. കാരേജ് റാക്ക് റെസ്റ്റ് ഓൺ ദ ടോപ്പ് ഓഫ്, ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് ആൻസർ, പിനിയൻ വീല്. അടുത്ത ക്വസ്റ്റ്യൻ. For producing bell sound at the end of a line, dash is used. For producing bell sound at the end of a line, dash is used. അതായത് ഒരു വരിയുടെ അവസാനം മണിശബ്ദം ഉണ്ടാകാൻ ഡാഷ് ഉപയോഗിക്കുന്നു. ഏതാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ലെഫ്റ്റ് മാർജിനൽ സ്റ്റോപ്പ്, ഓപ്ഷൻ ബി റൈറ്റ് മാർജിനൽ സ്റ്റോപ്പ്, ഓപ്ഷൻ സി പുഷ് ബട്ടൺ, ഓപ്ഷൻ ഡി മാർജിൻ ബട്ടൺ. ഫോർ പ്രൊഡ്യൂസിംഗ് ബെൽ സൗണ്ട് അറ്റ് ദ എൻഡ് ഓഫ് എ ലൈൻ dash is used. ഓപ്ഷൻ ബി ആണ് ആൻസർ, റൈറ്റ് മാർജിനൽ സ്റ്റോപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ. Ribbon position indicator can be adjusted in a dash ways. Ribbon position indicator can be adjusted in a dash ways. അതായത് റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ, റിബൺ സ്ഥാന സൂചകം ഡാഷ് വഴികളിൽ ക്രമീകരിക്കാം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1, ഓപ്ഷൻ ബി 2, ഓപ്ഷൻ സി 3, ഓപ്ഷൻ ഡി 4. The ribbon position indicator can be adjusted in 3 ways. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. When we type the 2 colored ribbons, sometimes both colors will appear in one letter is known as a dash. When we type with the 2 colored ribbons, sometimes both colors will appear in one letter is known as a dash. അതായത് നമ്മൾ 2 നിറമുള്ള റിബൺ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ 2 നിറങ്ങളും ഒരു അക്ഷരത്തിൽ പ്രത്യക്ഷപ്പെടും. ഇതിനെ ഡാഷ് എന്ന് വിളിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഇൻഡന്റിങ്, ഓപ്ഷൻ ബി ബ്ലീഡിങ്, ഓപ്ഷൻ സി പില്ലിങ്, ഓപ്ഷൻ ഡി ഓവർലാപ്പിംഗ്. When we type with 2 colored ribbons, sometimes both colors will appear in one letter is known as ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ, ബ്ലീഡിങ്. അടുത്ത ക്വസ്റ്റ്യൻ. Carriage tension is also known as a dash tension. Carriage tension is also known as a dash tension. അതായത് carriage tension dash tension എന്നും അറിയപ്പെടുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ബാക്കിംഗ് ഷീറ്റ്, ഓപ്ഷൻ ബി സിലിണ്ടർ, ഓപ്ഷൻ സി മെയിൻ സ്പ്രിങ്, ഓപ്ഷൻ ഡി ബേസ് ബോർഡ്. കാരേജ് ടെൻഷൻ ഈസ് ഓൾസോ നോൺ ആസ് മെയിൻ സ്പ്രിങ് ടെൻഷൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. Which part helps to take a paper from typewriter without rotating cylinder? അതായത് സിലിണ്ടർ കറക്കാതെ ടൈപ്പ്റൈറ്ററിൽ നിന്ന് പേപ്പർ എടുക്കാൻ സഹായിക്കുന്ന ഭാഗം ഏതാണ്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഫീഡ് റോൾസ് റിലീസ് എ ലിവർ, ഓപ്ഷൻ ബി പേപ്പർ സൈഡ് ഗൈഡ്, ഓപ്ഷൻ സി പേപ്പർ ബെയില്, ഓപ്ഷൻ ഡി പ്ലേറ്റൻ റിലീസ് ബട്ടൺ. Which part helps to take paper from typewriter without rotating cylinder? ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് ആൻസർ, ഫീഡ് റോൾസ് റിലീസ് എ ലിവർ. അടുത്ത ക്വസ്റ്റ്യൻ. For adjusting the pressure of key levers, a dash is used. അതായത് കീ ലിവറുകളുടെ മർദ്ദം ക്രമീകരിക്കുന്നതിന് ഡാഷ് ഉപയോഗിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ എസ്കേപ്മെന്റ് മെക്കാനിസം, ഓപ്ഷൻ ബി റിതം മെത്തേഡ്, ഓപ്ഷൻ സി ഓട്ടോമാറ്റിക് മൂവ്മെന്റ്, ഓപ്ഷൻ ഡി ടച്ച് റെഗുലേറ്റർ സിസ്റ്റം. ഫോർ അഡ്ജസ്റ്റിംഗ് ദ പ്രഷർ ഓഫ് കീ ലിവേഴ്സ് ഡാഷ് ഈസ് യൂസ്ഡ്. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ടച്ച് റെഗുലേറ്റർ സിസ്റ്റം ഈസ് യൂസ്ഡ്. അടുത്ത ക്വസ്റ്റ്യൻ. In rocker mechanism, which one of the following is not included? In rocker mechanism, which one of the following is not included? അതായത് റോക്കർ മെക്കാനിസത്തില് ഇനി പറയുന്നവയിൽ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതാണ് ഉൾപ്പെടുത്താത്തത്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പിനിയൻ വീല്, ഓപ്ഷൻ ബി ലൂസ് ഡോഗ്, ഓപ്ഷൻ സി റിജിഡ് ഡോഗ്, ഓപ്ഷൻ ഡി ഡ്രോപ്പ് ബാൻഡ്. ഇൻ റോക്കർ മെക്കാനിസം
Which one of the following is not included? Option D ആണ് ആൻസർ. ഡ്രോ ബാൻഡ്. അടുത്ത ക്വസ്റ്റ്യൻ. The heel of the type bar pushes back the dash causing step by step movement of carriage. അതായത് ടൈപ്പ് ബാറിന്റെ പുഷസ് ഡാഷ് പിന്നിലേക്ക് തള്ളുന്നു. ഇത് വണ്ടിയുടെ ഘട്ടം ഘട്ടമായുള്ള ചലനത്തിന് കാരണമാകുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഓവർ ഹെഡ് പേപ്പർ ബെയിൽ റോഡ്. ഓപ്ഷൻ ബി ഫീഡ് റോൾസ് റിലീസ് ലിവർ. ഓപ്ഷൻ സി carriage release a lever. Option D universal bar. The heel of the type bar pushes back the dash causing step by step movement of carriage. Option D ആണ് ആൻസർ. universal bar. അടുത്ത ക്വസ്റ്റ്യൻ. നിക്കൽ പാർട്സ് ഷുഡ് ബി ക്ലീൻഡ് വിത്ത് ഡാഷ്. അതായത് നിക്കൽ ഭാഗങ്ങള് ഡാഷ് ഉപയോഗിച്ച് വൃത്തിയാക്കണം. ഓപ്ഷൻ എ ടച്ച് ഓയിലർ. ഓപ്ഷൻ ബി ചാമോയ്സ് ലെതർ. ഓപ്ഷൻ സി ഹാർട്ട് പിന്ന്. ഓപ്ഷൻ ഡി ക്ലീൻ സോഫ്റ്റ് റാഗ്. നിക്കൽ പാർട്സ് ഷുഡ് ബി ക്ലീൻഡ് വിത്ത് ചാമോയ്സ് ലെതർ. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. Which part is not connected with the bell? Which part is not connected with the bell? മണിയുമായി ബന്ധിപ്പിച്ചിട്ടില്ലാത്ത ഭാഗം ഏതാണ്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ബെൽ ട്രിപ്പ്. ഓപ്ഷൻ ബി ബെൽ ഹാമർ. ഓപ്ഷൻ സി ബെൽ സ്റ്റോപ്പർ. ഓപ്ഷൻ ഡി ബെൽ കപ്പ്. വിച്ച് പാർട്ട് ഈസ് നോട്ട് കണക്റ്റഡ് വിത്ത് ദ ബെൽ? ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ് ആൻസർ. ബെൽ സ്റ്റോപ്പർ. അടുത്ത ക്വസ്റ്റ്യൻ. We can see the machine number on the dash of the typewriter. We can see the machine number on the dash of the typewriter. അതായത് ടൈപ്പ്റൈറ്ററിന്റെ ഡാഷിൽ നമുക്ക് മെഷീൻ നമ്പർ കാണാം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഫോണ്ട്. ഓപ്ഷൻ ബി ബാക്ക്. ഓപ്ഷൻ സി ലെഫ്റ്റ്. ഓപ്ഷൻ ഡി റൈറ്റ്. We can see the machine number on the dash of the typewriter. ഓപ്ഷൻ ഡി ആണ് ആൻസർ. റൈറ്റ് ഓഫ് ദ ടൈപ്പ്റൈറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ. സ്ലോട്ടഡ് ലിവർ ഈസ് ക്ലോസ്ലി കണക്റ്റഡ് വിത്ത് ഡാഷ്. സ്ലോട്ടഡ് ലിവർ ഈസ് ക്ലോസ്ലി കണക്റ്റഡ് വിത്ത് ഡാഷ്. അതായത് സ്ലോട്ട് ലിവർ ഡാഷുമായി അടുത്ത ബന്ധപ്പെട്ടിരിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ റിബൺ കാരിയർ. ഓപ്ഷൻ ബി പേപ്പർ ബെയിൽ. ഓപ്ഷൻ സി ലൂസ് ഡോഗ്. Option D rigid dog. Slotted liver is closely connected with option A ആണ് ആൻസർ. ribbon carrier. അടുത്ത ക്വസ്റ്റ്യൻ. Dash helps to avoid overlapping of letters at the end of a line. അതായത് ഒരു വരിയുടെ അവസാനത്തിൽ അക്ഷരങ്ങൾ ഓവർലാപ്പ് ചെയ്യുന്നത് ഒഴിവാക്കാൻ ഡാഷ് സഹായിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ടൈപ്പ് ബാർ ആക്ഷൻ. ഓപ്ഷൻ ബി ലോക്കിംഗ് ആക്ഷൻ. ഓപ്ഷൻ സി കാർഡ് ഹോൾഡർ. ഓപ്ഷൻ ഡി സൈറ്റ് മെത്തേഡ്. ഡാഷ് ഹെൽപ്സ് ടു അവോയ്ഡ് ഓവർലാപ്പിംഗ് ഓഫ് ലെറ്റേഴ്സ് അറ്റ് ദ എൻഡ് ഓഫ് എ ലൈൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ. ലോക്കിംഗ് ആക്ഷൻ. അടുത്ത ക്വസ്റ്റ്യൻ. വിച്ച് കീബോർഡ് ഈസ് നോൺ ആസ് QWERTY? അതായത് QWERTY എന്നറിയപ്പെടുന്ന കീബോർഡ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ സയന്റിഫിക് കീബോർഡ്. ഓപ്ഷൻ ബി ഐഡിയൽ കീബോർഡ്. ഓപ്ഷൻ സി യൂണിവേഴ്സൽ കീബോർഡ്. ഓപ്ഷൻ ഡി പോർട്ടബിൾ കീബോർഡ്. വിച്ച് കീബോർഡ് ഈസ് നോൺ ആസ് QWERTY? ഓപ്ഷൻ സി ആണ് ആൻസർ. യൂണിവേഴ്സൽ കീബോർഡ്. അടുത്ത ക്വസ്റ്റ്യൻ. Typefaces filled with dust and ribbon ink is known as a dash. Typefaces filled with dust and ribbon ink is known as a dash. അതായത് പൊടിയും റിബൺ മഷിയും നിറഞ്ഞ മുഖങ്ങൾ ഡാഷ് എന്നറിയപ്പെടുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പില്ലിങ്. ഓപ്ഷൻ ബി ക്ലോഗിങ്. ഓപ്ഷൻ സി ബ്ലീഡിങ്. ഓപ്ഷൻ ഡി worn out. Typefaces filled with dust and ribbon ink is known as option B ആണ് ആൻസർ. clogging. അടുത്ത ക്വസ്റ്റ്യൻ. Which finger is used to type the letter V? V എന്ന അക്ഷരം ടൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വിരൽ ഏത്? ഓപ്ഷൻ എ റൈറ്റ് മിഡിൽ ഫിംഗർ.
Option B, left middle finger. Option C, left index finger. Option D, right index finger. Which finger is used to type the letter V? Option C ആണ് ആൻസർ, ലെഫ്റ്റ് ഇൻഡെക്സ് ഫിംഗർ. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളം കീബോർഡ് വാസ് ഡിസൈൻഡ് ബൈ ഡാഷ്. അതായത് മലയാളം കീബോർഡ് രൂപകൽപ്പന ചെയ്തത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ, ഹെൻറി മില്ല്. ഓപ്ഷൻ ബി, ക്രിസ്റ്റഫർ. ഓപ്ഷൻ സി, ലാത്തം ഷോൾസ്. ഓപ്ഷൻ ഡി, NS പണ്ടാല. മലയാളം കീബോർഡ് വാസ് ഡിസൈൻഡ് ബൈ, ഓപ്ഷൻ ഡി ആണ് ആൻസർ, NS പണ്ടാല. അടുത്ത ക്വസ്റ്റ്യൻ, ടൈപ്പ്റൈറ്റർ ഓയിൽ ഈസ് യൂസ്ഡ് ടു ഓൾ ഡാഷ്. അതായത് എല്ലാ ഡാഷിലും ടൈപ്പ്റൈറ്റർ ഓയിൽ ഉപയോഗിക്കുന്നു. ഓപ്ഷൻ എ, കീബോർഡ്. ഓപ്ഷൻ ബി, സിലിണ്ടർ. ഓപ്ഷൻ സി, തമ്പ് വീല്. ഓപ്ഷൻ ഡി, ഫ്രാക്ഷണൽ പാർട്സ്. ടൈപ്പ്റൈറ്റർ ഓയിൽ ഈസ് യൂസ്ഡ് ടു ഓൾ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഫ്രാക്ഷണൽ പാർട്സ്. അടുത്ത ക്വസ്റ്റ്യൻ, ആഫ്റ്റർ എ ഫുൾ സ്റ്റോപ്പ് ലീവ് ഡാഷ് സ്പേസ്. ഫുൾ സ്റ്റോപ്പിന് ശേഷം ഡാഷ് ഇടം വിടുക. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ, നോ സ്പേസ്. ഓപ്ഷൻ ബി, 1 സ്പേസ്. ഓപ്ഷൻ സി, 2 സ്പേസ്. ഓപ്ഷൻ ഡി, എനി സ്പേസ്. ആഫ്റ്റർ എ ഫുൾ സ്റ്റോപ്പ് ലീവ് ഡാഷ് സ്പേസ്. ഓപ്ഷൻ സി ആണ് ആൻസർ, 2 സ്പേസ്. അടുത്ത ക്വസ്റ്റ്യൻ, the sender's address must be typed in the envelope. The sender's address must be typed in the envelope. അതായത് അയച്ചയാളുടെ വിലാസം ഡാഷിലും കവറിലും ടൈപ്പ് ചെയ്യണം. ഡാഷിലും കവറിൽ ടൈപ്പ് ചെയ്യണം. ഓപ്ഷൻ എ, ടോപ്പ് റൈറ്റ്. ഓപ്ഷൻ ബി, ബോട്ടം ലെഫ്റ്റ്. ഓപ്ഷൻ സി, ടോപ്പ് ലെഫ്റ്റ്. ഓപ്ഷൻ ഡി, ബോട്ടം റൈറ്റ്. The sender's address must be typed in the envelope, ബോട്ടം ലെഫ്റ്റ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ടൈപ്പ് ഗൈഡ് ഈസ് മെയ്ഡ് ഓഫ് ഡാഷ്. ഇത് ഈയിടെ എന്റെ ഒരു സ്റ്റുഡന്റ് ഒരു സംശയം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അത് ഇന്നത്തെ ക്ലാസ്സിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ടൈപ്പ് ഗൈഡ് ഈസ് മെയ്ഡ് ഓഫ് ഡാഷ്. ടൈപ്പ് ഗൈഡ് ഡാഷ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഓപ്ഷൻ എ, ക്രോമിയം പ്ലേറ്റഡ്. ഓപ്ഷൻ ബി, കോപ്പർ പ്ലേറ്റഡ്. ഓപ്ഷൻ സി, റബ്ബർ. ഓപ്ഷൻ ഡി, പ്ലാസ്റ്റിക്. ടൈപ്പ് ഗൈഡ് ഈസ് മെയ്ഡ് ഓഫ്, ഏതാണ് ആൻസർ? ഓപ്ഷൻ എ, ക്രോമിയം പ്ലേറ്റഡ്. അതായത് ടൈപ്പ് ഗൈഡ് ഡാഷ് കൊണ്ട് നിർമ്മിച്ചതാണ്, ക്രോമിയം പ്ലേറ്റഡ്. അടുത്ത ക്വസ്റ്റ്യൻ, അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.